ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് ഒരു ബോക്സ് ഡ്രോ ആയിരിക്കും. ലെജൻഡ് ബോക്സ് ഡ്രോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ 1,37,376 GP അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് നമുക്കൊരു 5 ട്രൈ നമുക്ക് ചെയ്യാനായി സാധിക്കും. ഇതിലാകെ എനിക്ക് 2 ഇതേ ഉള്ളൂ, 2 ടാർഗറ്റ്സേ ഉള്ളൂ. അതിലൊന്ന് നെഡ്വേർഡും പിന്നെ ഒന്ന് ക്യാമ്പലുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് എൻ്റെ ടാർഗറ്റ്സ്. ക്യാമ്പലിൻ്റെ ബർത്ത്ഡേ ഇപ്പോൾ ഈ അടുത്തായിരുന്നു. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒരു ട്രിക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇത് ട്രിക്കൊന്നും ഇല്ല, ലക്കാണ്. ജസ്റ്റ് എന്തായാലും നമ്മുടെ സമാധാനത്തിന് ചെയ്യുക. ബാക്കിയുള്ളവർ പകുതി മുക്കാലും സീക്കോ ബെക്കംബോർ കഫു ഉണ്ടോ അറിയില്ല. സീക്കോ ബെക്കംബോറൊക്കെ എൻ്റെ ഉള്ളവരാണ്. പിന്നെ ഡെൽ പിയറോ ഒക്കെയാണ്, റോസിസ്കിയോ ഒക്കെ എൻ്റെ ഉണ്ട് ഗോൾഡ്. ഡെൽ പിയറൊക്കെയാണ് ഉള്ളത്. ഡെൽ പിയറൊന്നും എനിക്ക് ആവശ്യമില്ല, കാരണം ഒരു SS ആണ്. SS പൊസിഷന് എൻ്റെ കയ്യിലില്ല. പിന്നെ എനിക്ക് ബർക്യാമ്പും വേണ്ട, ഒലിവർ ഖാനും ആവശ്യമില്ല, കാരണം ഇതിൽ നോയറുള്ളതുകൊണ്ട്. ആകെ നെഡ്വേർഡും ക്യാമ്പലും തരികയാണെങ്കിൽ അവർ രണ്ടിൽ ആരെങ്കിലും ഒരാളിനെ തരിക. കാരണം ഇതിൽ ഞാൻ 4 ലക്ഷത്തോളം GP മുതലെന്നാണ് കളഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയേഴ്സിനെ കാണുമ്പോൾ തന്നെ അറിയാം, അവരൊന്നും കിട്ടില്ല എന്നുള്ളൊരു ബ്ലാക്ക് മാർക്കിലായിരിക്കും അവരുണ്ടാവുക. അപ്പോൾ ഏകദേശം ഒരു 3-3.5 ലക്ഷം രൂപ ഞാൻ ഇതിൽ GP അതിന് കളഞ്ഞിരുന്നു. അപ്പോൾ ഇത് വേറൊരു ട്രിക്ക് യൂസ് ചെയ്യാം. ഒന്ന് ബെക്കംബോറിനെ റോസിസ്കിനെ തൊടുക, എന്നിട്ട് സൈൻ കൊടുക്കുക. എൻ്റെ മോനെ ലെജൻഡ് പ്യുവർ, എൻ്റെ മോനെ സീന് സാധനം. ഒന്നില്ലെങ്കിൽ ക്യാമ്പൽ, ബ്ലാക്ക് ഫുട്ടാണെങ്കിൽ ക്യാമ്പൽ തന്നെ. പുളിയൻ്റെ മെയിൻ ടാർഗറ്റ് നമുക്ക് ക്യാമ്പലാണ് തോന്നുന്നുണ്ട്. യെസ്, മെയിൻ ടാർഗറ്റ് നമുക്ക് എക്കോണമി തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ക്യാമ്പലിനെ നമ്മൾ ടീമിലേക്ക് എടുത്തിരിക്കുന്നു. നല്ലൊരു CB ആണ്, പക്ഷെ എവിടെ കളിപ്പിക്കാൻ എനിക്കറിയില്ല. കാരണം എനിക്ക് ഐക്കോണിക് കിട്ടിയിരുന്നു മിലാനോൻ്റെ പാക്കിൽ നിന്ന്. AC മിലാൻ്റെ മാൾഡീനി, പിന്നെ ബെക്കംബോറും ഉണ്ട്. ആ ട്രിക്കിനെ എന്താ നമുക്ക് യൂസ് ചെയ്യാം. നെഡ്വേർഡിനെ പിന്നെ റോസിസ്കിനെ തൊടുക, എന്നിട്ട് സൈൻ കൊടുക്കുക. അതാണ് ട്രിക്ക് നല്ല നേരത്തെ വർക്കൗട്ടായി, ഇനി വർക്കൗട്ടാകുമ്പോൾ നോക്കാം. നോ വേ. തരികയാണെങ്കിൽ എനിക്ക് നെഡ്വേർഡ് ഞാൻ തന്നാൽ മതി, കാരണം കോണമി ഒരു ടാർഗറ്റിന് എനിക്ക് കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്. മെയിൻ ടാർഗറ്റ് എനിക്ക് നെഡ്വേർഡിനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും തരികയാണെങ്കിൽ നെഡ്വേർഡിനെ തന്നാൽ മതി. ഇല്ലെങ്കിൽ കീനെ തന്നാലും കുഴപ്പമില്ല, ആളും എൻ്റെ കയ്യിലില്ല. നല്ലൊരു CF ആണെന്ന് കേട്ട്. ഓക്കെ, അടുത്ത ഡ്രോയിലേക്ക് പോവാം. അഗെയിൻ നോ വേ. ലാസ്റ്റ് ട്രൈ ആണ്, അതിലെങ്കിലും ഒരു ലെജൻഡിനെ തരുമെന്ന് നോക്കാം. മാൾഡീനിനെ എനിക്ക് കിട്ടിയ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ മാൾഡീനിനെ ഉണ്ടായിരുന്നു. ഓക്കെ, അതേ ട്രിക്ക് നമുക്കൊന്നുകൂടി യൂസ് ചെയ്യാം. ലാസ്റ്റ് ട്രൈ. വിൽ വി ഗെറ്റ് നെഡ്വേർഡ്? ഓക്കെ, സൈൻ കൊടുക്കാം. ആൻഡ് യെസ്, ഇറ്റ്സ് എ ലെജൻഡ് പവർ. ഓക്കെ ഓൺലി നെഡ്വേർഡ് വെള്ള. ഇനി ക്യാമ്പലിന് എന്തായാലും തരില്ല അല്ലേ? ഓക്കെ റൈറ്റ് ഫൂട്ടറാണ്, വെള്ളക്കാലാണ്. ഐ തിങ്ക് ഇറ്റ്സ് നെഡ്വേർഡ്. യെസ്, മോനെ മുടി കാണുമ്പോൾ തന്നെ മനസ്സിലായി. എൻ്റെ 1:37. അതായത് നമ്മൾ ഏകദേശം 5 ട്രൈനെ നമ്മുടെ 2 ടാർഗറ്റിനെ പൊക്കിക്കൊണ്ടെടുത്ത്. അതായത് കുറച്ച് ദിവസമായിട്ട് എനിക്ക് ലെജൻഡേ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം നമുക്ക് എന്തായാലും അവരിനെ കറക്റ്റ് 2 ടാർഗറ്റ്സിനെ തന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിനെ ട്രെയിൻ ചെയ്യാം. 2 പേരെ ട്രെയിൻ ചെയ്യണം. ഫസ്റ്റ് നമുക്ക് നെഡ്വേർഡിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, ക്യാമ്പൽ 2 പേരെ തന്നു. 2 പേരും മാസമാണ്. എനിക്ക് നല്ല പോലെ കളിപ്പിക്കാൻ പറ്റുന്നതാണ് വിശ്വാസം. നെഡ്വേർഡിനെ ഞാൻ കളിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ക്യാമ്പലിനെ ഞാൻ കളിപ്പിച്ചിട്ടേ ഇല്ല. ക്യാമ്പൽ പൊളിയാണെന്നാണ് കേട്ടത്, ഏറ്റവും അണ്ടർ റേറ്റഡ്. നമുക്കൊരു 2 സ്റ്റാർ കൊടുക്കണം. വേണ്ട, അതൊന്ന് കൊടുത്തൊക്കെ, ബാക്കിയിട്ട് നമുക്കൊരു 2 സ്റ്റാർ 3 സ്റ്റാർ കൊടുക്കാം. ഓക്കെ, നെഡ്വേർഡും ക്യാമ്പൽ ഫുള്ളായിട്ടുണ്ട്. വെറുതെ നമ്മളെ 2 സ്റ്റാർ പോയില്ല. ഓക്കെ, എന്താ ഇവരിനൊന്ന് നമുക്ക് ജസ്റ്റ് ടീമിലേക്കൊന്ന് ഇടാം. ഇല്ലെങ്കിൽ ഇവരൊന്ന് റിലീസ് ചെയ്ത് 25,000 കിട്ടുമോ നോക്കാം. അങ്ങനെ നമുക്ക് ഒരു ട്രൈയും കൂടി ചെയ്യാം ഈ വേണ്ടാത്ത ഗോൾഡ് ബോൾസിന്. ഓക്കെ, 8,000 കിട്ടി. ഇവരെ എന്തായാലും ഞാൻ റിലീസ് ചെയ്യണമെന്ന് ചെയ്യുന്നു. 18,000 ആയി. ഇപ്പോൾ നമുക്ക് കുറച്ച് ഗോൾഡ് ബോൾസ് കൊണ്ട് കളഞ്ഞാൽ 2,000 കിട്ടുള്ളൂ. നമുക്കത് ഉപേക്ഷിക്കാം ആ ഒരു പ്ലാന്. ഇനി നമുക്ക് പിന്നെ ടീമിലോട്ടിടാം. എൻ്റെ ഫോർമേഷനൊക്കെ ഞാൻ മാറ്റി 4-3-1-2 ആണ് ഇപ്പോൾ. ഓക്കെ, അതിൽ നെഡ്വേർഡിനെ നമുക്ക് പിർലോൻ്റെ പകരം നെഡ്വേർഡിനെ ഇടാം. പിന്നെ നമുക്ക് ക്യാമ്പലിനാണ് സീനാവുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബെക്കംബോറും മാൾഡീനുള്ളതുകൊണ്ട് ക്യാമ്പലിനെ എവിടെ നിർത്തുക. എന്തായാലും കൂലിബാലിനെ വരപ്പെട്ട നമുക്ക് എന്താ ചെയ്യാം. ഇല്ലെങ്കിൽ ബെക്കംബോറിനെ RBയിൽ ഇട്ടിട്ട് CBയിൽ വേണമെങ്കിൽ ക്യാമ്പലിനിടാം, അതൊരു ഓപ്ഷനാണ്. അല്ലെങ്കിൽ മാൾഡീനി, 2 പേര് വിങ്ങിലൊന്നും നല്ല പോലെ കളിക്കുന്നവരാണെന്ന് കേട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ബെക്കംബോറിനെ എടുത്ത് RBയിൽ ഇടണോ അതോ മാൾഡീനെ എടുത്തിടണോ? ബെക്കംബോറിനെ എടുത്തിടാണ് നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് പൊസിഷൻ ബൂസ്റ്റ് കൊടുക്കും പറ്റില്ല. ഇല്ലെങ്കിൽ RBയിൽ ചിലപ്പോൾ RBയിൽ ഇനി കൂടുന്നില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനം നേരെ നമ്മൾ 2 ടാർഗറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ആ നമ്പറും ജസ്റ്റ് ചെക്ക് ചെയ്യാൻ. എഡ്വേർഡ് 11 തന്നെ ഇരുന്നോട്ടെ. പിന്നെ നമുക്ക് ക്യാമ്പൽ 23 ആക്കി കൊടുക്കാം. 23 ഹാലൻഡ് അവൻ്റെ നമ്പറാണ്. 21 കൊടുക്കേണ്ടി വരും മിക്കവാറും. 21 കൊടുക്കാം. നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എത്ര ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദിസ് ഇസ് അർഷിൻ സിനാൻ സൈനിങ് ഓൺ. ബൈ.